പ്രതിപക്ഷ ഐക്യ നീക്കത്തിനിടെ CPIM പോളിറ്റ്ബ്യൂറോ യോഗത്തിൽ കോൺഗ്രസിന് വിമർശനം. ഡൽഹി ഓർഡിനൻസ് വിഷയത്തിലാണ് എതിർപ്പ്. ഓർഡിനൻസ് ജനാധിപത്യ വിരുദ്ധമെന്നും അതിനെ എതിർക്കാൻ കോൺഗ്രസ് മടി കാണിക്കരുതെന്നും ഒരു വിഭാഗം നിലപാടെടുത്തു. പ്രതിപക്ഷ ഐക്യത്തിനായി കോൺഗ്രസ് ധാർഷ്ട്യം ഒഴിവാക്കണമെന്നും ആവശ്യമുയർന്നു. അതേസമയം കോൺഗ്രസിനെ അനുകൂലിച്ച് മറ്റൊരു വിഭാഗവും രംഗത്തെത്തി. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബൽറാം, കഴിഞ്ഞ ദിവസം പട്നയിൽ ചേർന്ന യോഗത്തിൽ ആം ആദ്മി പാർട്ടിയുടെ എതിർപ്പിന് കാരണം, കോൺഗ്രസിനോടുള്ള എതിർപ്പിന് കാരണം ഈ വിഷയമാണല്ലോ, അതിപ്പോൾ CPIMലും രണ്ടു വിഭാഗങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ബൽറാം, ഉന്മേഷ്, ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം ഈ പൊതുരാഷ്ട്രീയ സാഹചര്യങ്ങൾ അവലോകനം ചെയ്യുന്ന ഘട്ടത്തിലാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പട്നയിൽ ചേർന്ന പ്രതിപക്ഷ യോഗത്തിൻ്റെ വിശദാംശങ്ങൾ തന്നെയാണ്. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോഴാണ് കോൺഗ്രസിനെതിരെ ഒരു വിഭാഗം നേതാക്കൾ അല്ലെങ്കിൽ പോൾ ബ്യൂറോ അംഗങ്ങൾ വിമർശനം ഉന്നയിച്ചത്. ആം ആദ്മി പാർട്ടി മുന്നോട്ട് വെച്ച ഡൽഹി ഓർഡിനൻസിന് എതിരായി കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കണം, ആ പിന്തുണ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കോൺഗ്രസ് ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. അക്കാര്യത്തിൽ ഇതുവരെയും കോൺഗ്രസ് നിലപാട് പോലും അറിയിക്കാൻ തയ്യാറായിട്ടില്ല. ഇതിൽ ഈ യോഗത്തിന് ശേഷം ആം ആദ്മി പാർട്ടി ഉടൻ തന്നെ പ്രസ്താവന ഇറക്കുകയും കോൺഗ്രസിനെതിരെ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യമാണ് ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാണിച്ചത്. ഇത്തരത്തിലൊരു വിശാല മനസ്സോടുകൂടിയുള്ള ഒരു പ്രതിപക്ഷ നീക്കമാണ് BJPക്കെതിരെ നടക്കുന്നത്. ആ ഘട്ടത്തിൽ ഡൽഹിയിലെ ഓർഡിനൻസ് തീർത്തും ജനാധിപത്യ വിരുദ്ധമാണ്. എല്ലാ പ്രതിപക്ഷ പാർട്ടികളും അക്കാര്യത്തിൽ ആം ആദ്മി പാർട്ടിയെ പിന്തുണ അറിയിക്കുകയും ചെയ്തതാണ്. എന്നാൽ എന്തുകൊണ്ട് കോൺഗ്രസ് ഇത്രയും മടിച്ചു നിൽക്കുന്നു എന്നും കോൺഗ്രസ് ഈ ഒരു വിശാല ഐക്യത്തിന് വേണ്ടി രാജ്യത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് ധാർഷ്ട്യം ഒഴിവാക്കി ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കേണ്ടതാണ്, പരസ്യപ്പെടുത്തുന്നതിൽ മടിക്കേണ്ടതില്ല എന്ന നിലപാടാണ് ഒരു വിഭാഗം നേതാക്കൾ മുന്നോട്ട് വെച്ചത്. അതേസമയം എന്നാൽ ആം ആദ്മി പാർട്ടി ഈ പട്ന യോഗത്തിൻ്റെ അജണ്ട മാറ്റാൻ ശ്രമിച്ചു എന്ന കോൺഗ്രസിൻ്റെ വിമർശനം അക്കാര്യത്തെ ഒരു വിഭാഗം പിന്തുണയ്ക്കുന്നുണ്ട്. ജനറൽ സെക്രട്ടറി അടക്കമുള്ള നേതാക്കൾ ഈ ആം ആദ്മി പാർട്ടി ഈ വിഷയം ഉന്നയിച്ചു എങ്കിൽ പോലും പട്ന യോഗത്തിൻ്റെ പ്രധാന അജണ്ട എന്നുള്ളത് ഡൽഹി ഓർഡിനൻസ് അല്ല എന്നും അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഈ വിഷയത്തിൽ ഓർഡിനൻസിനെ പാർലമെന്റിൽ എതിർക്കുമെന്ന് ഈ യോഗത്തിന് മുമ്പായി തന്നെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ അത് രേഖാമൂലമോ അല്ലെങ്കിൽ ഒരു പ്രസ്താവനയായോ വേണമെന്ന് നിർബന്ധം പിടിക്കുകയാണ് ആം ആദ്മി പാർട്ടി ഉണ്ടായത് എന്നുമുള്ള വിശദാംശങ്ങളാണ് ഈ യോഗത്തിൽ വ്യക്തമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ ചർച്ചകൾ ഇന്നും ഉണ്ടാകും. പട്ന യോഗം, ഒപ്പം തന്നെ വിശാല പ്രതിപക്ഷ ഐക്യം എന്നത് സംബന്ധിച്ച് ഈ യോഗത്തിന് ശേഷം, പട്ന യോഗത്തിന് ശേഷം മറ്റ് നേതാക്കളെല്ലാം തന്നെ മാധ്യമങ്ങളെ കണ്ടെങ്കിലും സീതാറാം യെച്ചൂരി ഇതുവരെയും ഈ യോഗം സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചിട്ടില്ല. ഈ പോൾ ബ്യൂറോയുടെ കൂടി നിലപാട്, ഈ ഒരു ഏകോപനം ഇക്കാര്യത്തിൽ ഉണ്ടാക്കിയ ശേഷം മാത്രമായിരിക്കും അദ്ദേഹം ഇക്കാര്യത്തിൽ പട്ന യോഗം, അതിൽ പാർട്ടിയുടെ നിലപാട് സംബന്ധിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുക. ഇന്നത്തെ യോഗത്തിന് ശേഷമായിരിക്കും അദ്ദേഹം ഇക്കാര്യം സംബന്ധിച്ച് വിശദീകരിക്കുക. ഒപ്പം തന്നെ മറ്റൊരു വിഷയം എന്നുള്ളത്, പ്രതിപക്ഷത്തിന് BJPക്കെതിരായി ഒറ്റ സ്ഥാനാർത്ഥി എന്ന ഒരാശയം ഈ യോഗത്തിൻ്റെ അജണ്ടയായി അവതരിപ്പിക്കപ്പെട്ടിരുന്നു പട്നയിൽ. എന്നാൽ ഈ വിഷയത്തിൽ CPIMനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ ഒരു പ്രഖ്യാപിത നിലപാടുണ്ട്. തെരഞ്ഞെടുപ്പുകൾ സംബന്ധിച്ച്, സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച്, സഖ്യങ്ങൾ സംബന്ധിച്ച് എന്നിവ സംസ്ഥാന തലത്തിലാണ് തീരുമാനിക്കേണ്ടത് എന്നുള്ളതാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി BJPക്കെതിരായ വിശാലമായ ഒരു നീക്കം നടക്കുന്നു. കോൺഗ്രസിന് മുന്നിൽ തൃണമൂൽ കോൺഗ്രസ് ഒരു ഉപാധി വയ്ക്കുന്നു. ബംഗാളിൽ കോൺഗ്രസ് തൃണമൂലിനെ പിന്തുണയ്ക്കണം എങ്കിൽ ഡൽഹിയിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്ന ഒരു ഉപാധി വയ്ക്കുന്നു ഈ ഒരു ഘട്ടത്തിൽ. ഒപ്പം തന്നെ BJP മുഖ്യ പ്രതിപക്ഷം ആകുന്ന, എതിരാളിയാകുന്ന ഇടത്ത് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ചു നിൽക്കണം പരമാവധി സീറ്റുകളിൽ എന്നുള്ളതാണ് ഈ പ്രതിപക്ഷ ഐക്യത്തിൻ്റെ ഒരു പ്രാഥമിക ധാരണ എന്നുള്ളത്. ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം തൃണമൂൽ കോൺഗ്രസും BJPയുമാണ് പ്രധാന എതിരാളികൾ. ഇരുവരെയും പ്രധാന മുഖ്യ ശത്രുവായി ഒരുപോലെ നിർത്തുകയാണ് CPIM ഇതുവരെ സ്വീകരിച്ച സമീപനം. അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു സമീപനം സ്വീകരിക്കേണ്ടതുണ്ടോ, അത് പ്രായോഗികമാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്നാൽ നിലവിലിപ്പോൾ കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. സംസ്ഥാന ഘടകം ഇക്കാര്യത്തിൽ മമതയോട് ഒരു ഘട്ടത്തിലും യോജിക്കാത്തൊരു നിലപാടാണ്. എന്നാൽ ദേശീയ തലത്തിൽ നിന്നും സമ്മർദ്ദമുണ്ടായാൽ കോൺഗ്രസ് നിലപാട് മാറ്റുന്ന സാഹചര്യം ഉണ്ടായാകാം. അത്തരത്തിൽ ഉണ്ടായാൽ അത് എങ്ങനെ കൈകാര്യം ചെയ്യണം, ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടതുണ്ടോ അതോ ഇതുവരെയുള്ള സമീപനം, മമതയും BJPയും ഒരുപോലെ ശത്രുക്കളാണെന്ന സമീപനം തുടരണോ എന്നീ കാര്യങ്ങൾ കൂടി തീരുമാനിക്കേണ്ടതുണ്ട്. അതെന്തായാലും ഇപ്പോൾ അത് ചർച്ച ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല എന്നൊരു വിലയിരുത്തലാണ് പോൾ ബ്യൂറോയ്ക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഷിംല യോഗത്തിന് ശേഷം, ഷിംലയിലെ പ്രതിപക്ഷ ഐക്യ യോഗത്തിന് ശേഷം മാത്രമായിരിക്കും അത്തരം വിശദാംശങ്ങളിലേക്ക് കടക്കുക. അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ ചർച്ചകൾ
പിന്നീട് നടത്താം എന്ന ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. എന്നാൽ ഈ കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സമീപനങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിശദാംശങ്ങളും പോളിറ്റ് ബ്യൂറോയുടെ ഒരു തീരുമാനവും ഇക്കാര്യത്തിൽ ഇന്ന് എടുക്കും. ആ വിഷയം ഇന്നും ചർച്ചയാകുന്നുണ്ട്. പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ നടന്ന ചർച്ചകളിലാണ് അംഗങ്ങൾ ഇക്കാര്യത്തിൽ ഭിന്നാഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോളിറ്റ് ബ്യൂറോയുടെ നിലപാടായി ഇക്കാര്യത്തിൽ എന്ത് എന്നുള്ളത് ഇന്ന് വൈകിട്ട് യോഗത്തിന് ശേഷം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പ്രഖ്യാപിക്കും. ഉന്മേഷ്. ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിശദാംശങ്ങൾ നൽകിയത് ഇപ്പോൾ ഡൽഹിയിൽ നിന്ന്.